സംസ്ഥാനത്ത് ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന മാറ്റം കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിയമം സംരക്ഷിക്കേണ്ട പോലീസുകാർ തന്നെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങളുടെ ജീവൻ എടുക്കുകയാണ്. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ പോലീസ് തന്നെ കോടതിയും ശിക്ഷ നടപ്പാക്കുന്നവരുമായി മാറിയിരിക്കുന്നു. അതിനുള്ള ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിച്ച സംഭവം. അല്ലെങ്കിലും കേരള പോലീസ് ചരിത്രത്തിൽ കസ്റ്റഡി മരണങ്ങൾ എന്നും നെഗറ്റീവ് മാർക്ക് കൊടുത്തിട്ടേയുള്ളൂ. അതിന്റെ കൂടെ ഇതും കൂടി എഴുതി ചേർക്കപ്പെടുകയാണ്. തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലിരിക്കെ യുവാവ് മരിച്ച സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് KPCC പ്രസിഡന്റ് K. സുധാകരൻ MP രംഗത്ത് വന്നിരിക്കുകയാണ്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും തുടർന്ന് മരണം സംഭവിച്ചുവെന്നാണ് പോലീസ് ഭാഷ്യം. ഇത് വിശ്വാസയോഗ്യമല്ല. യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. അതിനാൽ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തണം. ആടിനെ പട്ടിയാക്കുന്ന കേരള പോലീസ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസായതിനാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതാണ് ഉചിതമെന്നും കസ്റ്റഡിയിലെടുക്കുന്ന വ്യക്തിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. ഈ കേസിൽ മരണപ്പെട്ട വ്യക്തിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോൾ അസ്വസ്ഥതകൾ ഉള്ളതായി ബോധ്യപ്പെട്ടില്ല. ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ വെക്കുന്നതിന് പകരം എന്തുകൊണ്ട് ആശുപത്രിയിലേക്ക് മാറ്റിയില്ല? മാത്രവുമല്ല, രാവിലെ നെഞ്ചുവേദന അനുഭവപ്പെടുന്ന ഇയാളെ എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയില്ല? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. കസ്റ്റഡി മരണ ആരോപണത്തിൽ നിന്നും പോലീസ് പഴുതുകൾ ഉണ്ടാക്കി രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾ ഇതിനോടകം ലോക്കപ്പ് മർദ്ദനം ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യം കണ്ടെത്താൻ സുരേഷ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അതുമുതലുള്ള വിശദമായ അന്വേഷണം ആവശ്യമാണ്. പിണറായി ഭരണത്തിൽ സംസ്ഥാനത്ത് ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നു. ജനപ്രതിനിധികൾ പോലും ഒരു സുരക്ഷിതത്വവുമില്ല. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പുറമെ നടക്കുന്ന മറ്റു കൊലപാതകങ്ങളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ക്രമസമാധാന പാലനത്തിലെ രാഷ്ട്രീയ ഇടപെടലുകളും പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിനുണ്ടായ വീഴ്ചകളുമാണ് രാഷ്ട്രീയ അക്രമങ്ങൾ വർദ്ധിക്കാൻ ഒരു തരത്തിൽ കാരണമാകുന്നത്. അതുമാത്രമല്ല, സ്ത്രീകളും കുട്ടികൾ പോലും ഇവിടെ സുരക്ഷിതരല്ലാതെ മാറിയിരിക്കുകയാണ്. പട്ടാപ്പകൽ പോലും ഒരു മൃഗത്തിനെ കൊല്ലുന്ന ലാഘവത്തോടെ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്നു. ഇതെല്ലാം കേരളത്തിലാണെന്ന് ഓർക്കണം. പണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാട്ടി അക്രമവും കൊലപാതകങ്ങളും പീഡനങ്ങളും നടക്കുമ്പോൾ എക്സാമ്പിൾ കാണിച്ചിരുന്ന കേരളത്തിന് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. സ്വന്തം നാട്ടിൽ തന്നെയുണ്ട് ഉദാഹരണങ്ങളേറെ. എന്തായാലും ഈ ഒരു പോക്ക് പോയാൽ കേരളം ചോരക്കളമാകാൻ അധികം സമയമൊന്നും വേണ്ട. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.